ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ബഹുമാനപ്പെട്ട റമ്പാച്ചൻ, ബഹുമാന്യരായ വൈദികരെ, കർത്താവിനാൽ അനുഗ്രഹീതരായ വിശ്വാസികളെ, പരിശുദ്ധന്മാരുടെ പാദസ്പർശമേറ്റ് പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ പുണ്യഭൂമിയിലെ വിശുദ്ധ മദ്ബഹായിൽ നിന്നുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ദൈവം നൽകിയതായ അവസരത്തിനായി ദൈവത്തെ അങ്ങേയറ്റം മഹത്വപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ കരുണകളും കൃപകളും നമുക്കെല്ലാവർക്കും ലഭിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് വായിച്ചു കേട്ട ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ 18 വരെയുള്ളതായ വാക്യങ്ങളാണ്. വിശുദ്ധ സഭയുടെ ആരാധനാ കലണ്ടർ ക്രമീകരണമനുസരിച്ച് ഒരാരാധനാ വർഷത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. വിശുദ്ധ സ്ലീബ പെരുന്നാളിന് ശേഷം 4-ാമത്തെ ഞായറാഴ്ചയാണിന്ന്. 2-3 ഞായറാഴ്ചകൾ കൂടെ കഴിയുമ്പോഴേക്കും പുതിയ ആരാധനാ വർഷം കൂതോശീത്തോ ഞായറാഴ്ചയോടുകൂടെ ആരംഭിക്കുവാൻ പോവുകയാണ്. ഇന്ന് വായിച്ചു കേട്ട ഈ വേദഭാഗത്തിൽ ലൂക്കോസും സബ്രോനോ രേഖപ്പെടുത്തുന്നത് കർത്താവിൻ്റെ ധനത്തെക്കുറിച്ചും ഈ ലോകത്തിലെ സമ്പാദ്യങ്ങളെക്കുറിച്ചുമുള്ളതായ പഠിപ്പിക്കലാണ്. പഴയ നിയമത്തിൽ ധനത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. കൂടുതൽ ധനം ലഭിക്കുന്നവൻ, കൂടുതൽ ലൗകിക സമ്പാദ്യങ്ങളുള്ളവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്നാണ് പഴയ നിയമകാലത്ത് പ്രത്യേകം വിശ്വസിച്ചിരുന്നത്. എന്നാൽ കർത്താവ് ധനത്തിനും ധനസമ്പാദനത്തിനും ചില പുതിയ അർത്ഥങ്ങൾ നൽകുകയാണ്. അത് അതിൽ തന്നെ ചീത്തയാണ് എന്ന് പറയുന്നില്ല. എങ്കിലും കർത്താവ് പറയുന്നത് തിന്മയിലേക്ക് നമ്മളെ നയിക്കുവാനുള്ള ശക്തി ധനത്തിനും ലൗകിക സമ്പാദ്യങ്ങൾക്കുമുണ്ട്. ഇവിടെ പറയുന്നത് അനീതിയുടെ മാമോനെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ്. മാമോൻ എന്ന് പറയുന്നത് ധനത്തിന് നിൽക്കുന്നതായ വാക്കാണ്. എന്നാൽ അനീതിയായി സമ്പാദിക്കുന്ന ധനത്തെയാണ് മാമോൻ എന്ന് വിളിക്കുന്നത് എന്നുള്ള അഭിപ്രായവും ചില പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ധനം അതിൽ തന്നെ തിന്മയല്ല എങ്കിലും അതിന് തിന്മയിലേക്ക് മനുഷ്യനെ വലിച്ചുകൊണ്ടു പോകുവാൻ, ദൈവരാജ്യത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടു പോകുവാനുള്ള വലിയ ശക്തിയുണ്ട് എന്നാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ധനത്തെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കണം. ഇതാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അനീതിയുടെ മാമോനെ കൊണ്ട് നിങ്ങൾ സുഹൃത്തുക്കളെ സമ്പാദിച്ചു കൊള്ളുവിൻ. ധനത്തെ മറ്റുള്ളവരുടെ നന്മയ്ക്കായും ഈ ലോകത്തിൽ പ്രയാസമനുഭവിക്കുന്നവരുടെയും കഷ്ടപ്പെടുന്നവരുടെയും സാമ്പത്തികമായിട്ടുള്ളതായ ഭാരമനുഭവിക്കുന്നവരുടെയും നന്മയ്ക്കായി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് നിങ്ങൾക്കും നന്മയ്ക്കായി തീരും. അങ്ങനെ നന്മയ്ക്കായി ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ വിനിയോഗിക്കുന്നതായ ധനം സ്വർഗരാജ്യത്തിലേക്ക് നമ്മളെ നയിക്കുവാൻ പര്യാപ്തമായി തീരും. ഇവിടെ നമ്മൾ ഇല്ലാത്തവന് കൊടുക്കുമ്പോൾ നമ്മുടെ മരണശേഷം ഇല്ലാത്തവൻ നമ്മളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കരേറ്റും എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലെ പ്രധാനമായിട്ടുള്ളതായ തത്വം. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യം കൈവിട്ടു പോകുമ്പോൾ ദുഃഖിക്കേണ്ടതില്ല. നമ്മൾ ബാങ്കിൽ പണം നിക്ഷേപിക്കുമ്പോൾ പണം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു അല്ലേ? പക്ഷേ നമ്മൾ ആരും ദുഃഖിക്കാറില്ല, അയ്യോ നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് വിചാരിക്കാറില്ല. കാരണം എന്താണ്? അത് അങ്ങോട്ടിട്ടതിൻ്റെ 10 മടങ്ങായി തിരികെ ഇങ്ങോട്ട് വരും എന്നുള്ളത് നമുക്കറിയാം. ഇതുപോലെ തന്നെയാണ് ദൈവരാജ്യത്തിൻ്റെ കാര്യത്തിലും. നന്മയ്ക്കായി നമ്മളത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട് ആവശ്യക്കാരന് കൊടുക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് ശേഷം, ഈ ലോക ജീവിതത്തിന് ശേഷം 10 മടങ്ങായി നമുക്ക് പ്രതിഫലമായിട്ട് തിരികെ ലഭിക്കും എന്നുള്ളതാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. അതിനുശേഷം പറയുന്നു, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായാൽ മാത്രമേ വലിയ കാര്യങ്ങളെ ആരെങ്കിലും നിങ്ങളെ ഏൽപ്പിക്കുകയുള്ളൂ. ധനത്തിൻ്റെ കാര്യമെന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. ഈ ലോകത്തിലെ ലൗകിക സംഗതികളെന്ന് പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അതിൽ നമ്മൾ വിശ്വസ്തതയുള്ളവരായിരിക്കണം. ധനത്തിൻ്റെ കാര്യമായാലും നമ്മുടെ ജോലിയുടെ കാര്യമായാലും അതെല്ലാം ഈ ലോകത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അവിടെ നമ്മൾ വിശ്വസ്തരായി എങ്കിൽ മാത്രമേ സ്വർഗരാജ്യത്തോട് ബന്ധപ്പെടുന്നതായ വൻ കാര്യങ്ങൾ ദൈവം നമ്മളെ ഭരമേൽപ്പിക്കുകയും നമ്മളെ അവകാശപ്പെടുത്തുകയും നമുക്ക് അത് ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. ശവക്കുഴിക്ക് അപ്പുറത്തേക്ക് നമ്മൾ സമ്പാദിക്കുന്ന ലൗകികമായതൊന്നും നമുക്ക് കടത്തിക്കൊണ്ടു പോകുവാനാവുകയില്ല. ഓ, ഒന്നുമില്ല, എല്ലാം ഇവിടെ തന്നെ നമ്മൾ ഉപേക്ഷിച്ചു പോകണം. എന്നാൽ ശവക്കുഴിക്ക് അപ്പുറത്തേക്ക്
നമ്മളുടെ മരണശേഷം നമുക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്ന സംഗതികളുണ്ട്. അത് പലപ്പോഴും ഈ ലോകത്തിൽ ചെറുതായിട്ട് നമ്മൾ എണ്ണുന്നതാണ്, പക്ഷെ അത് വൻകാര്യങ്ങളാണ്. താനും നമ്മൾ കാണിക്കുന്നതായ കരുണയും കൃപയും മറ്റുള്ളവർക്ക് നൽകുന്നതായ ധൈര്യവും സമൂഹത്തിൽ അധപ്പതിച്ചു കിടക്കുകയും ശക്തിയില്ലാതെ കിടക്കുകയും ചെയ്യുന്നവർക്ക് ശക്തി പകരുകയും അങ്ങനെ ഈ ലോകത്തിൽ ജീവിക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുമ്പോൾ ആ നന്മയും കരുണയും എല്ലാം നമ്മൾ കാണിച്ചത് അത് ശവക്കുഴിക്കപ്പുറത്തേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ദൈവരാജ്യത്തിലേക്കുള്ളതായ നമ്മുടെ പ്രവേശനത്തെ അത് നമ്മളെ സഹായിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതാണ് കർത്താവ് പഠിപ്പിക്കുന്നത്, അനീതിയുടെ മാമോൻ അതിനെ അനീതിയായി ഉപയോഗിക്കാനായിട്ട് ഇടയാകരുത്, നന്മയ്ക്കായി ഉപയോഗിക്കണം. അതുകൊണ്ട് നിങ്ങൾ നന്മ പ്രവർത്തിക്കണം, അപ്പോൾ നിങ്ങൾക്ക് അത് പതിന്മടങ്ങായിട്ട് പ്രതിഫലമായി ഈ ലോകത്തിനും അപ്പുറത്തേക്ക് കടത്തിക്കൊണ്ടു പോകുവാൻ പറ്റുന്ന ഒരു സമ്പാദ്യമായിട്ട് നിങ്ങൾക്ക് രൂപാന്തരപ്പെടുത്തി എടുക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചുകൊള്ളുക. ഇതാണ് കർത്താവ് നമുക്ക് ഈ വേദഭാഗത്ത് നൽകുന്ന പ്രധാനപ്പെട്ട ഉപദേശം. ഇന്നത്തെ ദിവസം സഭയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യവും കൂടെ പ്രധാനപ്പെട്ടതായിട്ട് നിൽക്കുന്നു. അത് മറ്റൊന്നുമല്ല, വൈദിക സെമിനാരി ദിനമാണ്. വർഷങ്ങളായിട്ട് ഒക്ടോബർ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച വൈദിക സെമിനാരി ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. 1809 കണ്ടനാട് പടിയോല എന്ന് പറയുന്ന ആ രേഖയിൽ എഴുതി വെച്ച ഒരു കാര്യമാണ്, അല്ലെങ്കിൽ കണ്ടനാട് പള്ളിയിൽ വെച്ച് 8 മാർത്തോമായുടെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ സഭയാഗമാനമെടുത്ത ഒരു തീരുമാനമാണ്. സഭയിലെ വൈദികരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി 2 സെമിനാരികൾ ഉണ്ടാകണം, അതൊന്ന് തെക്കും ഒന്ന് വടക്കുമായിരിക്കണം എന്ന് നിശ്ചയിച്ചു. 1809 ഈ നിശ്ചയം ഉണ്ടായിക്കഴിഞ്ഞ് അധികം താമസിയാതെ തന്നെ തെക്ക് ഭാഗത്തൊരു സെമിനാരി ഉണ്ടായി. പുലിക്കോട്ടിൽ ഇട്ടൂപ്രമ്പാൻ, പിന്നീട് ജോസഫ് ദിവനാസിയോസ്, ദിവനാസിയോസ് രണ്ടാമൻ എന്നെല്ലാം അറിയപ്പെടുന്ന പിതാവ് 1815 കോട്ടയത്ത് ആദ്യമായി വൈദിക സെമിനാരി സ്ഥാപിച്ചു. എന്നാൽ വടക്ക് ഒരു സെമിനാരി സ്ഥാപിക്കണമെന്ന അന്നത്തെ തീരുമാനം പൂർത്തിയായത് ഏതാണ്ട് 185 വർഷങ്ങൾക്ക് ശേഷമാണ്. 1995 ബിലായിൽ ഒരു സെമിനാരി, വടക്കേന്ത്യയിലെ നമ്മുടെ വൈദികരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി ബിലായിൽ ഒരു സെമിനാരി സ്ഥാപിച്ചപ്പോഴാണ് വടക്ക് നമുക്ക് രണ്ടാമതൊരു സെമിനാരി ഉണ്ടാകുന്നത്. അത് 1999 മുതൽ നാഗ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, ഇന്ത്യയുടെ ഏറ്റവും നടുഭാഗമായ നാഗ്പൂർ പട്ടണത്തിലേക്ക് അത് മാറ്റുകയും ചെയ്തു. ഇന്ന് ഈ 2 സെമിനാരികൾ നമ്മുടെ സഭയിലേക്ക് ആവശ്യമായിട്ടുള്ള വൈദികരെ പരിശീലിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. കോട്ടയം സെമിനാരിയിൽ 140 വിദ്യാർത്ഥികളോളം ബിഡിക്കും, ഏതാണ്ട് 30 വിദ്യാർത്ഥികളോളം ഹയർ സ്റ്റഡീസ് MTH അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ബിരുദത്തിനു വേണ്ടി പഠിക്കുന്നു. അധ്യാപകർ 20 പേരോളമാണ്. നാഗ്പൂർ സെമിനാരിയിൽ 75 വിദ്യാർത്ഥികളും 10 അധ്യാപകരും സേവനമനുഷ്ഠിക്കുന്നു, അതും ഭംഗിയായി തന്നെ നടക്കുന്നു. ഈ 2 സെമിനാരികളുടെയും ദിനമായിട്ടാണ് ഇന്ന് ആഘോഷിക്കുന്നത്. ഈ 2 സെമിനാരികളുടെയും ദിനത്തിൽ സെമിനാരിക്ക് വേണ്ടി എല്ലാവരും, ഈ സെമിനാരികൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. ഇന്നത്തെ ആധുനിക ലോകത്തിൻ്റെ വെല്ലുവിളികൾ നേരിട്ട് സഭയെ നനച്ചു വളർത്തുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ശക്തിയും ജ്ഞാനവുമുള്ളതായ വൈദികരെ പരിശീലിപ്പിക്കുവാൻ തക്കവണ്ണം ഈ സെമിനാരികളും അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരും പ്രാപ്തിയുള്ളവരായി തീരുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ സെമിനാരിയോട് അനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് പല സ്ഥാപനങ്ങളുമുണ്ട്. ദിവ്യബോധനം പാഠ്യപദ്ധതി, നമ്മുടെ സഭയിലെ അൽമായക്കാരെ വേദശാസ്ത്രം പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച അതിൻ്റെ കോൺവക്കേഷനായിരുന്നു. 1400 പേർ അവിടെ നിന്ന് ബിരുദധാരികളായി. 1984 ആരംഭിച്ച ആ പ്രസ്ഥാനം 35 വർഷമായി. ഏതാണ്ട് 35,000 അൽമായക്കാർക്ക് വേദശാസ്ത്ര പരിശീലനം നൽകി എന്നുള്ളതാണ് കണക്ക്. അതുകൂടാതെ ശ്രുതി സ്കൂൾ ഓഫ് ലിറ്റർജിക്കൽ മ്യൂസിക്, പ്രത്യാശ കൗൺസിലിംഗ് പരിശീലന കേന്ദ്രം, മാർ ഗ്രിഗോറിയോസ് ഫൗണ്ടേഷൻ പലതരത്തിലുള്ളതായ പ്രസിദ്ധീകരണങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നു. സോഫിയ സെൻറ്റർ നമ്മുടെ അൽമായ പരിശീലനത്തിന് വേണ്ടി സെമിനാരി കോമ്പൗണ്ടിൽ പിതാക്കന്മാർ സ്ഥാപിച്ചു നിന്ന ഒരു സ്ഥാപനമാണ് സോഫിയ സെൻറ്റർ. ഇതെല്ലാം അനുബന്ധ സ്ഥാപനങ്ങളായിട്ട് പ്രവർത്തിക്കുന്നു കോട്ടയത്ത്.
അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്ന പല പ്രവർത്തനങ്ങളുമുണ്ട്. പാരിഷ് മിഷൻ, സെമിനാരി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഓരോ വർഷവും ഓരോരോ ഇടവകളിൽ ചെന്ന് ഏതാനും ദിവസം അവിടെ താമസിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ആത്മീക പ്രസ്ഥാനങ്ങൾക്കും നേതൃത്വം നൽകുന്നു. സ്റ്റിവർഡ്ഷിപ്പ് ഫണ്ട്, സെമിനാരിയിൽ വരുന്ന ആവശ്യക്കാരനെ സഹായിക്കാൻ തക്കവണ്ണം അധ്യാപകരും വിദ്യാർത്ഥികളും ഒക്കെ ചേർന്ന് ഒരുക്കുന്നതായ വലിയ ഒരു ഫണ്ടാണ്. സാന്ത്വന ഹോം കെയർ, വിദ്യാർത്ഥികൾ അടുത്തുള്ള ഭവനങ്ങളെല്ലാം പോയി സന്ദർശിച്ച് അവിടെ രോഗികളായിട്ടും വൃദ്ധരായിട്ടും ഒക്കെ കഴിയുന്ന ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങി വന്ന് ചിലപ്പോൾ മരുന്ന് മേടിക്കാൻ പോലും കെൽപ്പില്ലാതെ തന്നെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഒരു സംരംഭമാണ് സാന്ത്വന ഹോം കെയർ. ഇതൊക്കെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു വിദ്യാർത്ഥിക്ക്, പ്രത്യേകിച്ച് കോട്ടയം സെമിനാരിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു വർഷം ചെലവാക്കേണ്ടി വരുന്നത് ഏതാണ്ട് 70,000 രൂപയോളമാണ് ഒരാൾക്ക് ഒരു വർഷം. 4 വർഷത്തെ പരിശീലനമാണ് ബി ഡി തലത്തിൽ. അതിൽ ഫീസ് വാങ്ങുന്നത്, കുട്ടികളോട് ഒരു ചെറിയ ഫീസ് വാങ്ങുന്നുണ്ട്. അത് വളരെ തുച്ഛമായ ഒരു കാര്യം മാത്രം, അതിൻ്റെ 1/3 പോലും ആകുന്നില്ല അവിടെ നിന്ന് വാങ്ങുന്ന ഫീസ് എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ള ചെലവുകൾ മുഴുവനും ഈ സെമിനാരി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന കവർ പിരിവുകളും അല്ലാത്ത പിരിവുകളുമായിട്ട് നമ്മുടെ ജനങ്ങൾ തരുന്നതാണ്. സെമിനാരി സ്ഥാപിച്ച കാലങ്ങൾ മുതൽ തന്നെ നമ്മുടെ സഭയുടെ മക്കൾ സെമിനാരിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഉണ്ടായിരുന്ന അവസ്ഥയിലും ഇല്ലാത്ത അവസ്ഥയിലും പലപ്പോഴും മുണ്ട് മുറുക്കി കൊടുത്തുകൊണ്ടും സെമിനാരിയെ സഹായിച്ചിട്ടുണ്ട്. പലപ്പോഴും ആദ്യകാലങ്ങളിൽ സെമിനാരി കുറേ കാലത്തേക്ക് നിർത്തിവെച്ചിട്ട് വൈദികരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ഒക്കെ പിരിവിന് വേണ്ടിയിട്ട് പോകേണ്ടതായ അവസ്ഥയൊക്കെ ആദ്യകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ എല്ലാവരുടെയും സഹായം കൊണ്ട് അതുപോലത്തെ കാര്യങ്ങളൊന്നും ഇല്ല എങ്കിലും ഓരോ വർഷവും സെമിനാരി നടന്നു പോകുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയിലെ ജനത്തിൻ്റെ സംഭാവനകൾ കൊണ്ടാണ്. മിക്കവാറും ഇന്ത്യയിലുള്ള സെമിനാരികളൊക്കെ ഏതെങ്കിലും വിദേശ സംഘടനകളിൽ നിന്ന് ലഭിക്കുന്ന തുക കൊണ്ടും സംഭാവന കൊണ്ടുമാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ നമ്മുടെ സഭയുടെ സെമിനാരി ഇന്ത്യയിലെ ചുരുക്കം സെമിനാരികളാണ്. അതായത് ഒരു വിദേശ സംഘടനയുടെയും കൃത്യമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള സഹായം കൂടാതെ നമ്മുടെ ജനങ്ങളുടെ സഹായം കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന സെമിനാരികളാണ് ഈ 2 സെമിനാരികളും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത് ഈ കവർ പിരിവിൽ നിങ്ങൾ സഹകരിക്കണമെന്നുള്ളതാണ്. ഇവിടെ വന്നിട്ടുള്ളവരെ വിവിധ ഇടവകകളിൽ നിന്നൊക്കെ വന്നിട്ടുള്ളവരാണെന്നുള്ളത് അറിയാം. നിങ്ങളുടെയൊക്കെ ഇടവകകളിൽ വൈദികർ ഇതിനു വേണ്ടി പറയുകയും സെമിനാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾ തിരികെ ചെല്ലുമ്പോൾ അവിടെ കവർ പിരിവ് കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ ഏൽപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല. കവർ പിരിവ് കൂടാതെ 1,000 രൂപ വീതം നൽകി സെമിനാരി സുഹൃത്ത്, ഫ്രണ്ട്സ് ഓഫ് ദ സെമിനാരി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുണ്ട്, അതിലെ അംഗങ്ങളായിത്തീരാം. ഓരോ വർഷവും 1,000 രൂപ വീതം സംഭാവന നൽകിയാൽ, അങ്ങനെ ആരെങ്കിലും തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഇന്ന് എൻ്റെ പക്കൽ ഏൽപ്പിക്കുന്നത് സ്വാഗതാർഹമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇടവകയിലോ ഇവിടെ ബഹുമാനപ്പെട്ട മാനേജർ അച്ഛനെയോ ഒക്കെയും ഏൽപ്പിക്കാവുന്നതാണ്. ഫ്രണ്ട്സ് ഓഫ് ദ സെമിനാരി എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ പൊതുവായിട്ട് സെമിനാരിയിലെ പ്രാർത്ഥനകളിൽ ഓർക്കുകയും അവിടെ അർപ്പിക്കപ്പെടുന്നതായ വിശുദ്ധ കുർബാനയിൽ അവരുടെ പേരുകൾ പ്രത്യേകം ഓർത്ത് വിശുദ്ധ കുർബാനയെ അർപ്പിക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പിതാക്കന്മാർ, വലിയ പിതാക്കന്മാർ 205 വർഷമായി സെമിനാരി സ്ഥാപിച്ചിട്ട് അവിടെ പ്രവർത്തിച്ചവരെല്ലാം വിശുദ്ധ കുർബാന അർപ്പിച്ചു പോയ ത്രോണോസിൽ നിങ്ങളുടെയും പേരുകൾ ഓർക്കപ്പെടാനുള്ള ഒരവസരമാണ് അത് എന്നുള്ളതും പ്രത്യേകമായിട്ട് ഓർക്കുക. അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ 1 വർഷത്തെ ചിലവ് ഞാൻ നേരത്തെ പറഞ്ഞു 70,000 രൂപ നൽകി സഹായിക്കാം. അല്ലെങ്കിൽ ഭാഗികമായിട്ടുള്ളതായ ചിലവ് അതിൻ്റെ പകുതി 35,000 രൂപ നൽകി നിങ്ങൾക്ക് സഹായിക്കാം. ഇതൊന്നും കൂടാതെ സെമിനാരിയിലെ എൻഡോവ്മെൻറ്റുകളായിട്ട് നിക്ഷേപങ്ങൾ നടത്താം. ഈ വർഷം ഒരു പ്രത്യേക പുതിയ പദ്ധതി സെമിനാരി ആവിഷ്കരിക്കുന്നത് അധ്യാപകർക്ക് താമസിക്കാനുള്ള ഒരു ക്വാർട്ടേഴ്സാണ്. വിദ്യാർത്ഥികൾക്ക് താമസിക്കാനുള്ള ഹോസ്റ്റലുകളുടെ എല്ലാം പണി ആവശ്യമുള്ള എല്ലാ ഹോസ്റ്റലുകളും പണിതു കഴിഞ്ഞു. അവിടെ പഴയ സെമിനാരി പഴയ അവസ്ഥയിൽ നിന്ന് സ്ഥാപിച്ച പുലിക്കോട്ടിൽ തിരുമേനിയെ ഓർക്കുന്നതോടൊപ്പം പുതിയ കെട്ടിടങ്ങളെല്ലാം സ്ഥാപിച്ച് അതിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളെല്ലാം നടത്തി സെമിനാരിയുടെ ആധുനിക യുഗത്തിലെ പിതാവെന്ന് വിളിക്കുവാൻ പറ്റുന്നത് കാലം ചെയ്ത അഭിമന്യനായ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെയാണ്. തിരുമേനിയെ ഓർക്കാതെ കടന്നു പോകാനായിട്ട് സാധിക്കുകയില്ല. തിരുമേനിയും തിരുമേനിയോടൊപ്പം അതുപോലെ തന്നെ പ്രവർത്തിച്ച ആളാണ് കാലം ചെയ്ത അഭിമന്യ
ഫിലിപ്പോസ് മാർ, തെയോഫിലോസ് തിരുമേനി ഇരുവരും സെമിനാരിയുടെ പ്രിൻസിപ്പൽമാരായിട്ട് വേല ചെയ്തിരുന്നു. അതിനുശേഷം വന്ന പ്രിൻസിപ്പൽമാർ ബഹുമാനപ്പെട്ട കെ എം ജോർജ് അച്ഛൻ, ബഹുമാനപ്പെട്ട ജേക്കബ് കുര്യൻ അച്ഛൻ, ബഹുമാനപ്പെട്ട ഒ തോമസ് അച്ഛൻ, ഇവരുടെ എല്ലാം കാലത്ത് സെമിനാരിക്ക് ആവശ്യമായിട്ടുള്ള കെട്ടിടങ്ങളും മറ്റ് കാര്യങ്ങളും എല്ലാം പണിത് ഉയർത്തി ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു. ഇനി ലഭിക്കാനുള്ള അല്ലെങ്കിൽ ആവശ്യമായിരിക്കുന്ന ഒരു പ്രോജക്റ്റ് പദ്ധതി ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. സ്റ്റാഫ് അവിടെ പൂർണ്ണസമയം താമസിച്ച് വിദ്യാർത്ഥികളോടൊപ്പം എല്ലാ പ്രാർത്ഥനകളിലും പങ്കുകൊണ്ട് ആ കോമ്പൗണ്ടിൽ തന്നെ വിവാഹിതരും അവിവാഹിതരുമായ എല്ലാ അധ്യാപകരും താമസിക്കണം എന്നുള്ള ഒരു നിബന്ധനയാണ് സഭ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അതിനുവേണ്ടി അങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ സ്റ്റാഫ് ക്വാർട്ടേഴ്സ്, സ്റ്റാഫിന് താമസിക്കാനായിട്ടുള്ള ക്വാർട്ടേഴ്സ് ഈ വർഷം പണിയുന്നതിനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒരു പുതിയ ശക്തിയോടെ ഈ പ്രാവശ്യത്തെ സെമിനാരി ദിന പിരിവിന് വേണ്ടി എല്ലാവരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമേ എന്നുള്ള അപേക്ഷ, അതോടൊപ്പം നിങ്ങളുടെ സമ്പാദ്യപ്പെട്ടികൾ തുറന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്നുള്ളതായ അപേക്ഷ, ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ സെമിനാരി ദിനമായതുകൊണ്ട് സെമിനാരിക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ളതായ പ്രാർത്ഥന നടത്തുന്നു. ആ പ്രാർത്ഥന എല്ലാവരും ഒത്തുചേരുകയും വേണ്ട വിധത്തിൽ സഹായിക്കുകയും ചെയ്യണമേ എന്നപേക്ഷിക്കുന്നു.